സുഹൃത്തുക്കളെ, അടിപൊളി മഴയാണ്. നല്ല അടിച്ചുപൊളി മഴ, ശാന്തമായ മഴ, സുന്ദരമായ മഴ എന്ന് വേണമെങ്കിൽ പറയാം. പ്രകൃതി രണ്ട് കൈയും നീട്ടി സന്തോഷത്തോട് സ്വീകരിച്ചൊരു മഴ. മഴ കാണാൻ നല്ല രസമാട്ടോ. രാത്രി ഈ മഴയുടെ സൗണ്ട് കേട്ടിട്ട് ഉറങ്ങാനൊരു പ്രത്യേക ഒരു സുഖമാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും ഇതുപോലെ ഒരു മഴ പെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല അടിച്ചുപൊളിയായിട്ടുള്ള മഴയാണ് പെയ്തത്. കാരണം ഇപ്പം മഴ പെയ്യേണ്ട സമയമാണ്, പക്ഷേ നമുക്ക് കൃത്യമായ സമയത്ത് മഴ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം ഇന്ന് മുതൽ നല്ലൊരു മഴ തന്നെ ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് കാണാൻ നല്ല രസമാണ്. ഈ മഴൻ്റെ ഒരു സ്വഭാവം അങ്ങോട്ട് മാറലുണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ അന്ന് ആകെ പ്രശ്നമായി മാറുക. പിന്നെ പ്രളയമായി, വെള്ളമായി, മണ്ണിടിച്ചിലായി, മലയിടിച്ചിലായി, വീടിടിച്ചിലായി, ആളുകൾ ദുരന്തത്തിലായി, അങ്ങോട്ടെടുത്ത് പോക്ക് ഇങ്ങോട്ടെടുത്ത് പോക്ക് ഒന്നും പറയേണ്ട ജഗപ്പൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പം കാണാൻ നല്ല സുഖം. എനിക്ക് മഴ പെയ്യുന്ന കാണാൻ പൊതുവിൽ നല്ല ഇഷ്ടമാണ്. എനിക്ക് ഒന്നാമത് ഈ മഴയത്തൊന്നും നനയാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഈ മഴവെള്ളം പോകുമ്പോൾ അതിൽ കടലാസ് തോണിയിൽ ഉണ്ടാക്കി ഇളക്കാൻ അതിനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് മഴ കാണാൻ പൊതുവെ നല്ലൊരു ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ഈ മഴ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണം തോന്നി, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ മഴ കാണാത്തവർക്ക് ഉള്ളതുണ്ടല്ലോ, ഈ വിദേശത്തുള്ളിരിക്കുന്ന ആളുകൾക്കൊന്നും ഈ മഴ അത്ര കാണാൻ പറ്റില്ല. ഇതുപോലുള്ളൊരു മഴ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. എന്തായാലും എൻ്റെ ഈ മഴ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, ആ ബെൽ ബട്ടൺ ഒന്ന് കുത്തി അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.